നമ്മൾക്ക് ഈ ജലദോഷം, തുമ്മൽ, കഫക്കെട്ട്, വിട്ടുമാറാത്ത ചുമ ഇത് സ്ഥിരമായിട്ടുള്ളൊരു ഏർപ്പാടാണല്ലേ. ഈ പ്രത്യേകിച്ചും ഈ തണുപ്പ് കാലങ്ങൾ തുടങ്ങുമ്പോൾ. തണുപ്പ് കാലത്ത് മിക്കവാറും എല്ലാ വീടുകളിലും ചുമയും ബഹളവും കുരയും ഒക്കെ തന്നെയാണ്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കുറവെന്ന് പറയുന്നതിനേക്കാൾ ഉപരി രോഗപ്രതിരോധ ശേഷി നമ്മുടെ ശരീരത്തിനെതിരെ വരുന്നത് കൊണ്ടാണ്. പെട്ടെന്ന് റിയാക്ട് ചെയ്യുകയാണ്. അന്തരീക്ഷത്തിലെ ഒരു താപനില മാറുമ്പോൾ അല്ലെങ്കിൽ കാലാവസ്ഥ മാറുമ്പോൾ നമ്മുടെ ശരീരം പെട്ടെന്ന് അതിനെതിരെ പ്രതികരിക്കുന്ന ഒരവസ്ഥയാണത്. അതായത് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ആക്ഷനാണത്. അപ്പോൾ അത് ഇമ്മ്യൂണിറ്റി ഡിഫറൻസ് ആണത്. അപ്പോൾ അതിൽ വളരെ പ്രധാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് വൈറ്റമിൻ ഡി കുറയുന്നത് തന്നെയാണ്. വൈറ്റമിൻ ഡി ഇപ്പോൾ ആർക്കും ശരീരത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും കൊറോണയ്ക്ക് ശേഷം വളരെ കുറവാണ് ഈ വൈറ്റമിൻ ഡി. അത് എല്ലാവരും ബോധപൂർവ്വം അതൊന്ന് ചെക്ക് ചെയ്യുകയും കറക്റ്റായിട്ടത് കറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞൊരു 50 മുകളിൽ വരാനുള്ള രീതിയിലേക്ക് കൊണ്ടുപോകണം. അത് നമുക്ക് മെഡിക്കൽ ഷോപ്സിൽ കിട്ടുന്ന ടാബ്ലറ്റ് ലൂമിയ 60 വാങ്ങി കഴിക്കാൻ നോക്കുകയും വേണം. അത് പിന്നെ ഒരു കാര്യം, ഇതൊരു ക്യുമുലേറ്റീവ് ടോക്സിസിറ്റി ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയും നമ്മൾ കഴിക്കുമ്പം ഒരു 2-3 മാസം കൂടി ആഴ്ചയിൽ ഒരിക്കൽ കഴിക്കണം. ഒരു 10-ന് താഴെ നിൽക്കുന്ന വളരെ കൂടുതൽ പേഷ്യൻസിന് ഞാൻ കാണാറുണ്ട്. 10-നും 20-നും ഇടയ്ക്ക് നിൽക്കുന്നവരുണ്ട്. അപ്പോൾ ഒരു 20-ന് താഴെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും ആഴ്ചയിൽ ഒരിക്കൽ 60K ലൂമിയ 60K നല്ലൊരു ടാബ്ലറ്റാണ്. അല്ലെ ഡി റൈസ് ഏതെങ്കിലും ഒരു കമ്പനിയുടെ വാങ്ങി അത് കൃത്യമായിട്ട് എല്ലാ ആഴ്ചയും അത് ഉച്ചഭക്ഷണം അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ഓയിൽ കണ്ടൻറ്റ് കുറച്ച് എണ്ണയുടെ അംശം ഉള്ള ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതിനോടൊപ്പമാണ് കഴിക്കേണ്ടത്. കാരണം ഇതിൻ്റെ അബ്സോർപ്ഷൻ ഫാറ്റ് സോലുബിൾ വൈറ്റമിനാണിത്. അപ്പോൾ വൈറ്റമിൻ ഇത് ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യണമെങ്കിൽ കുറച്ച് കൊഴുപ്പിൻ്റെ അംശം വേണം. പിന്നെ വെർജിൻ കോക്കനട്ട് ഓയിൽ ഞാൻ എല്ലാ ഭക്ഷണത്തിനോടൊപ്പം ചേർക്കാൻ പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഏത് നേരത്തെ ഭക്ഷണത്തിനോടൊപ്പവും ഈ വൈറ്റമിൻ ഡി കഴിക്കാവുന്നതാണ്. പിന്നെ 3 മാസമൊക്കെ ആകുമ്പോൾ വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്യുന്നതിന് ഇത് ഇത്തിരി കൂടിയ റേറ്റാണ്. അപ്പോൾ അത് പറ്റുന്നത് പോലെ ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്തിട്ട് കൂടുതലാണെങ്കിൽ ഇപ്പോൾ ഒരു 60 അല്ലെങ്കിൽ 70 അങ്ങനെയുള്ള ഒരു ലെവലിലേക്ക് പോയാൽ മാസത്തിലൊരിക്കൽ ഒരു ടാബ്ലറ്റ് എടുത്താൽ മതിയാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ കൂടുതലായിട്ട് ജലദോഷം, തുമ്മൽ, കഫക്കെട്ടൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. കൂടാതെ നമ്മളുടെ ആഹാര രീതിയിലുള്ള നറിഷ്മെൻറ്റിൻ്റെ കുറവ്, ആൻറ്റി ഓക്സിഡൻസിൻ്റെ കുറവ് ഒക്കെ ഇതിന് കാരണമാണ്. അപ്പോൾ ഇന്ന് ഒരു ചെറിയ ഗ്രഹവൈദ്യവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് വിട്ടുമാറാത്ത ചുമയും ശ്വാസം മുട്ടലും തുമ്മലും ഒക്കെ ഉള്ളവർക്ക് തയ്യാറാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് തന്നെയാണ് ഇന്നത്തത്. അപ്പോൾ അതിൽ നമുക്ക് ആവശ്യമുള്ള ചേരുവകൾ ഒരു 5-6 തരം ചേരുവകളുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് നമ്മൾ ഈ നേരത്തെ ഞാൻ മറ്റ് വീഡിയോയിൽ പറഞ്ഞതുപോലെ മല്ലിച്ചായ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് തിളപ്പിച്ചെടുത്തതാണ്. മഞ്ഞൾപ്പൊടി ഇതിന് പ്രത്യേകമായി ചേർക്കണം. അപ്പോൾ അത് അങ്ങനെ തിളപ്പിച്ചെടുത്ത 1 ഗ്ലാസ് മല്ലിച്ചായ ഉണ്ട്. അതിനോടൊപ്പം പ്രധാനമായിട്ട് സവാളയുടെ ജ്യൂസ്, അത് 1 ടീസ്പൂൺ മതിയാവും. അതോടൊപ്പം ഇതിപ്പം 1 ഗ്ലാസ് ആണ്, 1 ടീസ്പൂൺ സവാളയുടെ ജ്യൂസ്. അതുപോലെ വെളുത്തുള്ളിയുടെ നീര്, അത് 1 ടീസ്പൂൺ എടുക്കാം. വെളുത്തുള്ളി ഇങ്ങനെ ഉരച്ചിട്ട് പിഴിഞ്ഞെടുത്താൽ മതി ലേശം വെള്ളത്തിൽ. അതുപോലെ ഇഞ്ചി നീര് 1 ടീസ്പൂൺ. പിന്നെ തേൻ 1 ടേബിൾ സ്പൂൺ എടുക്കാം. ഇത്രയും കൂടെയാണ് നമ്മളിപ്പം ഈ ഒരു ഒറ്റമൂലി തയ്യാറാക്കുന്നത്. ഒറ്റമൂലി എന്ന് തന്നെ പറയാം. ഈ വിട്ടുമാറാതെ ചുമയും തൊണ്ടയ്ക്ക് ഇറിറ്റേഷനും കഫക്കെട്ടും ഒക്കെ വരുമ്പം നമുക്ക് സ്ഥിരമായി കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല ഡ്രിങ്കാണ്. അപ്പോൾ നല്ല ചൂട് തിളപ്പിച്ച്, പക്ഷേ ഒരു കാര്യമുണ്ട്, തേൻ ചേർക്കുന്നത് കൊണ്ട് തിളപ്പിച്ചൊന്ന് തണുപ്പിച്ച് ചേർക്കുക, ചൂടോടെ ചേർക്കരുത്. അപ്പോൾ ഞാനിത് തണുപ്പിച്ച വെള്ളം തന്നെയാണ് മല്ലിച്ചായ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ചേരുവകൾ ചേർക്കാം. അപ്പോൾ ഇത് വെളുത്തുള്ളിയുടെ ജ്യൂസ്, സവാളയുടെ ജ്യൂസ്, ഇഞ്ചി നീര്. ഞാൻ കുറച്ചുകൂടെ 1 ടീസ്പൂൺ ഇഞ്ചി നീര് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്രയും കൂടുതൽ വെള്ളം. തേൻ 1 ടേബിൾ സ്പൂൺ തന്നെ എടുക്കാം. ഷുഗർ പേഷ്യൻസ് ആണെങ്കിൽ കുറച്ച് എടുക്കുക.
ഒറ്റമൂലി ഡ്രിങ്ക് തയ്യാറായിട്ടുണ്ട്. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല രുചിയുണ്ട് കേട്ടോ. ഇത് കുടിക്കാനൊരു വിഷമവും ഇല്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ഒരു ഇളം ചൂടോടെ കുടിക്കുന്നത് നല്ലത് തന്നെ ആയിരിക്കും. തേൻ ചേർക്കാതെ കുടിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും തേനിനൊരു നല്ലൊരു സൂതനിങ് ആക്ഷനുണ്ട്. നമുക്ക് തൊണ്ടയ്ക്ക് നല്ല ആ ഒരു ഇറിറ്റേഷൻ കുറയും. അതുപോലെ പിന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ വെളുത്തുള്ളിക്കകത്ത് അലിസിൻ അടങ്ങിയിട്ടുണ്ട്. അതൊന്ന് ചതച്ച് കുറച്ച് നേരം വെച്ചതിന് ശേഷം, അതായത് അന്തരീക്ഷവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു 10 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഗാർലിക്കിനകത്തുള്ള ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ ആക്ടിവിറ്റി, അതായത് അലിഡിൻ എന്നുള്ളത് അലിസിനായി മാറും. ഈ അലിസിനാണ് നമ്മുടെ ശരീരത്തിന് ഏറെ ഗുണം ചെയ്യുന്നത് എല്ലാ അർത്ഥത്തിലും. ഹാർട്ട് അറ്റാക്കിനെ പ്രതിരോധിക്കുന്നതും ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നതും ഒക്കെ ഈ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് തന്നെയാണ്. പിന്നെ അടുത്തത് നമ്മൾ ചേർത്തത് എന്താണ്? സവാളയ്ക്കകത്ത് അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് ക്യൂർസെറ്റിനാണ്. അതും ഏറെ നമ്മുടെ ശരീരത്തിന് നല്ലതാണ് എല്ലാ അർത്ഥത്തിലും. കാർഡിയോ വാസ്കുലർ ഹെൽത്തും അതുപോലെ ഈ അലർജി, തുമ്മൽ, ചുമ ഇവയ്ക്കൊക്കെ ഏറെ നമുക്ക് കുറയ്ക്കാൻ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്. പിന്നെ ഇഞ്ചി അതുപോലെ തന്നെ ഓരോ ചേരുവയും പരസ്പര പൂരകങ്ങളാണ്. അത് നമുക്ക് ശരീരത്തിന് ഈ പറയുന്ന അലർജി ടെൻഡൻസി കുറയ്ക്കുകയും ഇമ്മ്യൂണിറ്റി കൂടാനും അതുപോലെ വയറിനകത്തുള്ള ദഹന പ്രശ്നങ്ങൾക്കും തൊണ്ടയുടെ ഇറിറ്റേഷനും തുമ്മലിനും ജലദോഷത്തിനുമൊക്കെ എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് ഈ ജിഞ്ചർ ജ്യൂസ്. പിന്നെ അതുപോലെ മറ്റൊന്ന് നമ്മുടെ മല്ലിയും അതുപോലെ തന്നെയാണ് നമ്മുടെ ബോഡി റെസിസ്റ്റൻസിനും ഇതുപോലെ ഈ പറയുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന് ഓവറോളായിട്ടൊരു ഹെൽത്ത് വരുന്നതാണ് എല്ലാ അർത്ഥത്തിലും. വയറിനകത്തുള്ള ഡൈജഷൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വയറിനകത്തിരിക്കുന്ന മൈക്രോഫ്ലോറ നന്നായിരിക്കണമെന്നുള്ളതാണ്. വയറിനകത്ത് മൈക്രോഫ്ലോറ നന്നായിരിക്കാൻ സഹായിക്കുന്ന പല ആൻറ്റി ഓക്സിഡൻസും ഇതിനകത്തുണ്ട്. നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ വയറിനകത്തുള്ള മൈക്രോഫ്ലോറയ്ക്ക് വേണ്ടത്. മല്ലിച്ചായയിൽ അടങ്ങിയിരിക്കുന്ന ഫൈബർ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിന് വളരെ സഹായിക്കുന്നതാണ്. മൈക്രോഫ്ലോറയുടെ ഒരു എക്സിസ്റ്റൻസിന് വേണ്ടി ഏറെ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു ചേരുവയാണ് മല്ലിച്ചായ. അതിനകത്ത് വളരെയധികം ചേരുവകളുണ്ട്. മല്ലി മാത്രമല്ല, അതിനോടൊപ്പം കരിഞ്ജീരകം, ഏലക്ക, ചുക്ക്, നല്ല ജീരകം, കറുവപ്പട്ട, ഉലുവ, പിന്നെ ഇത് മഞ്ഞൾപ്പൊടി കൂടെ നമ്മൾ ചേർത്താണ് ഇതിലേക്ക് എടുത്തത്. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിച്ച് എടുത്ത ചായ ആയിരുന്നു ഇതിനകത്ത് നമ്മൾ ബേസായിട്ട് എടുത്തത്. അതിനകത്തേക്കാണ് ഈ പറയുന്ന ഇഞ്ചി നീരും സവാളയുടെ ജ്യൂസും അതുപോലെ വെളുത്തുള്ളിയുടെ ജ്യൂസും തേനുമൊക്കെ ചേർത്തത് ആ ഒരു മല്ലിച്ചായയിലാണ്. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കി നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഇത് റെഗുലറായിട്ട് രാവിലെയും വൈകിട്ടും ഒരു 4-5 ദിവസം കഴിക്കുമ്പോൾ നന്നായിട്ട് കുറയണം. പിന്നെ ഇത് കഴിക്കുമ്പം പനി കൂടുതലായിട്ട് വരുന്നു, അല്ല കഫക്കെട്ട് കൂടി വരുന്നു എങ്കിൽ ഉടനെ തന്നെ നമ്മൾ ഇമ്മീഡിയറ്റായിട്ട് തന്നെ ഹോസ്പിറ്റലിൽ പോവുക, ആൻറ്റിബയോട്ടിക്സ് കഴിക്കുകയും വേണമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് വെച്ചുകൊണ്ടിരിക്കരുത്. ഇതൊക്കെ വളരെ നമുക്കൊരു സൂതനിങ് ആക്ഷൻ കിട്ടാനാണ്. അപ്പം സാധാരണയുള്ള ഒരു അലർജിക് ടെൻഡൻസി കൊണ്ടുള്ളതോ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലമേഷൻ, ചെറിയതായിട്ടുള്ളൊരു ഇൻഫ്ലമേഷൻ ആണെങ്കിലോ ഇതിൽ മാറാതിരിക്കുമ്പോൾ നിങ്ങൾ വീണ്ടും ഇത് തന്നെ ഇരിക്കരുത്. നിങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ പോയി മെഡിസിൻ വാങ്ങി കഴിച്ച് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അത് കുറയ്ക്കുക. ആൻറ്റിബയോട്ടിക്സ് ചിലപ്പോൾ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് മാഡം പറഞ്ഞതല്ലേ ഇത് കുടിച്ചുകൊണ്ടിരിക്കുക, ഇതെന്തായാലും കുറയും അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. അത് ഞാൻ എടുത്തെടുത്ത് പറയുന്നു. കാരണം അങ്ങനെയാണ് എൻ്റെ പേഷ്യൻസ് എല്ലാം അങ്ങനെ തന്നെ. എന്നെ ഇവിടെ വിളിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ തന്നെ ഈ ഒരു രീതിയാണ്. ഇതെല്ലാത്തിനും ഫുൾ പ്രൂഫായിട്ടുള്ള കാര്യമാണ് എന്ന് വിചാരിക്കാനേ പാടില്ല. ചിലപ്പം ശരിയാവാം. നിങ്ങളുടെ ബോഡിയുടെ റെസിസ്റ്റൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല ബോഡി റെസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ വലിയ ഇൻഫെക്ഷൻ വരത്തില്ല, അവിടെ വെച്ച് തന്നെ ഇത് കൺട്രോൾ ആയിക്കോളും. അങ്ങനെ അല്ല എങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം, മെഡിസിൻ എടുക്കുകയും വേണം. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ പൊട്ടുവിദ്യകളെന്ന് പറയാം ഇത് എന്ന് നമുക്ക് വേണമെങ്കിൽ ഇതിനെ വിവക്ഷിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒരു ചെറിയ കാര്യമാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.